മഹത്വം ഉണ്ടാകട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ വിഷയത്തിനായി ഒരു വാക്യം വായിക്കാം. ഫിലിപ്പിയർ 4:4. കർത്താവിൽ ഇപ്പോഴും സന്തോഷിപ്പിക്കും എന്ന് ഞാൻ പിന്നെയും പറഞ്ഞു. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയറിലെ വിശ്വാസികളോട് വളരെ താല്പര്യമായി പറയുകയാണ് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണമെന്ന്. നാം കർത്താവിൽ സന്തോഷിക്കണമെന്ന് പറയുന്നത് ദൈവത്തെ നന്നായി നമ്മൾ ജീവിക്കുക, നമ്മളെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി നിർത്തുവാൻ, നമ്മളെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളൊക്കെ മാറ്റി നിർത്തുവാൻ വേണ്ടിയാണ് നമ്മൾ ദൈവത്തെ കർത്താവിൽ സന്തോഷിച്ച് ജീവിക്കാൻ നമ്മളെ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കുറേ വട്ടം പറയുന്നുണ്ട് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണമെന്ന്. കർത്താവിൽ സന്തോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നമ്മളെ മാറ്റി നിർത്തുന്നു, എല്ലാ വിഷമങ്ങളും മാറിപ്പോകുന്നു. അങ്ങനെ കുറേ നമ്മളെ അസുഖങ്ങളും അതൊക്കെ മാറിപ്പോകുന്നു. അങ്ങനെ നമുക്ക് കുറേ അനുകൂലങ്ങളായി നമുക്ക് വരുന്നു. പിന്നെ പറയുന്നത് കർത്താവിൽ സന്തോഷിക്കുമ്പോൾ കർത്താവ് അനുഗ്രഹമാക്കുന്നത് ദൈവത്തിൽ സന്തോഷിച്ച് ജീവിക്കാനുള്ള ഒരു ആശ്വാസമാണ്. ദൈവത്തിൽ സന്തോഷിച്ച് ജീവിക്കാനുള്ള ആശ്വാസം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ കർത്താവിൽ സന്തോഷിക്കണം. കർത്താവിൽ സന്തോഷിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളും നമുക്ക് ലഭിക്കാനും പറ്റും, പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കാൻ പറ്റും. അങ്ങനെ നമ്മളെല്ലാവരും ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടും ജീവിക്കണം. അതിനാൽ നമ്മൾ ഭാവിയെ സ്വപ്നം കാണുന്നവരാണ്. അങ്ങനെ കർത്താവിൽ സന്തോഷിക്കുന്നവരെ നമ്മൾ മറ്റുള്ളവരുടെ സന്തോഷം കാത്തുരക്ഷിക്കുവാനും നമ്മളെ സഹായിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനെല്ലാവരും പ്രാപ്തരാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.